Magical Circus. Grand Magical Circus in the Prathegada. A lot of and the Surtical village of Paranandan Yoshi. Circus under magic under yes, other Narmam Kalarthi pin and then a correct skittical packing out of goody, Nala dance in the packing out of goody, yes. Package I took it to know other than the day to really highlight. Yes. Celebrity guestical സ്വാഗതം ചെയ്യാം. Holy.
കലേഷേട്ടാ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ സെലിബ്രിറ്റി ഗസ്റ്റസ് നമ്മുടെ കുട്ടിപുലികൾ അജാസ് ആൻഡ് മീനാക്ഷി സ്വാഗതം അജാസ് ആൻഡ് മീനാക്ഷി നമ്മുടെ ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ വേദിയിലേക്ക് എന്തൊരു ഡാൻസ് ആയിരുന്നു പൊളിച്ചില്ലേ രണ്ടുപേരും പൊളിച്ചു രണ്ടുപേരും കളർഫുൾ ആയിട്ട് നല്ല എന്താ പറയാ സ്റ്റൈലിലാണ് രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത് എങ്ങനെയുണ്ട് നമ്മുടെ ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ വേദി കണ്ടിട്ട് എന്റെ അടുത്ത് മീനാക്ഷി പറഞ്ഞു ഞാൻ സർക്കസ് കണ്ടിട്ടില്ല ഞാൻ പറഞ്ഞു ഇപ്പൊ കാണാം കണ്ടിട്ടുണ്ടോ ഇല്ല ഇല്ല ടിവിയിലൂടെ ഒക്കെ അല്ലേ കണ്ടിട്ടുള്ളു നേരിട്ട് കണ്ടിട്ടില്ലല്ലോ കുട്ടികളുടെ ഒക്കെ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷെ ഇതുപോലത്തെ ഒരു വേദി അതായത് ഇങ്ങനത്തെ ഒരു സർക്കസ് കൂടാരത്തിന്റെ ഉള്ളിൽ വന്നിട്ട് കണ്ടിട്ടുണ്ടോ ഇല്ല അതാണ് കലേഷേട്ടാ നമ്മുടെ പ്രോഗ്രാമിന്റെ വേറൊരു വലിയ ഫാൻസ് എന്ന് പറയുന്നത് ഇതുപോലത്തെ കുട്ടികളാണ് അല്ലേ അല്ല വേറൊരു പണി കിട്ടിയിട്ടുണ്ട് എന്താണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു എപ്പിസോഡിൽ ഒരു രണ്ട് മാജിക് എങ്കിലും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞു മാജിക്കുകൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഓഹോ അപ്പൊ അത് ഉറപ്പായിട്ട് ചെയ്യാട്ടോ ഉറപ്പായിട്ട് നമ്മുടെ ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ വേദിയിൽ അത് പ്രതീക്ഷിക്കാം അപ്പൊ നിങ്ങൾ തയ്യാറല്ലേ നമ്മുടെ പെർഫോമൻസുകളൊക്കെ കാണാനായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് സർക്കസ് ആണോ മാജിക് ആണോ എന്താണ് കാണാൻ ഇഷ്ടം എനിക്ക് മാജിക് മീനാക്ഷിക്ക് മാജിക് ആണ് അജാസിനോ അജാസിന് മാജിക് ഇഷ്ടം എല്ലാം ഇഷ്ടമാണ് അല്ല ഈ വേദിയിൽ വരുമ്പോ ഈ ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ ഒരു പെർഫോമിംഗ് പ്ലാറ്റ്ഫോമിൽ വരുമ്പോ എന്തായാലും ഇവർ ചെറിയ ആൾക്കാരല്ലേ നമ്മള് ചേട്ടനും ചേച്ചിയല്ലേ അല്ലെങ്കിൽ അങ്കിളും ചേച്ചിയല്ലേ അപ്പൊ അപ്പൂപ്പൻ എന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ മാജിക്ക മാജിക്ക അപ്പൊ അതാണ് മീനാക്ഷി കുട്ടിയാണ് താരം അജാസിനെ പറ്റി പറയുകയാണെങ്കിൽ അജാസ് അമൃതയുടെ കുട്ടിയാണ് അമൃതയിൽ നിന്ന് വന്ന കുട്ടിയാണ് സൂപ്പർ ഡാൻസറിലുണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് ആണ് അന്നും അവൻ പുലിയായിരുന്നു അവൻ ഇന്നും പുലിയാണ് അവൻ ഇനിയും പുലിയായിരിക്കും അതുപോലെ തന്നെ മീനാക്ഷി നമ്മള് വിളിച്ചപ്പോ കേട്ടില്ലേ നിങ്ങൾ അങ്ങനെ പൊക്കി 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 പറയല്ല അതൊക്കെ ഉള്ള കാര്യങ്ങളാണ് മലയാളി പ്രേക്ഷകർ എത്ര ഫാൻസ് ആണ് സ്കൂളിലൊക്കെ കുറെ ഫാൻസ് ഇല്ല അതല്ല വേറൊരു കാര്യം പറയട്ടെ മോള് ആദ്യത്തെ സിനിമയിൽ അമർ അക്ബർ അന്തോണിയിൽ നിന്ന് അതെന്റെ 21th മൂവി ആയിരുന്നു അമർ അക്ബർ ആക്ച്വലി ഞാൻ 2.5 വയസ്സ് മുതല് ആൽബംസ് ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നായിരുന്നു മൂവി സ്പേസിൽ നോക്കുകയാണെങ്കിൽ അതെന്റെ 21th മൂവി ആയിരുന്നു അമർ അക്ബർ അന്തോണി എന്ന് പറഞ്ഞ മൂവി നമ്മുടെ മീനാക്ഷി കുട്ടിയുടെ ഒപ്പം കൂടെ ചേർത്ത് 21th അമർ അക്ബർ 20th മൂവിയായിരുന്നു എന്റെ സീനിയറാ 2.5 വയസ്സ് മുതലേ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് തുടങ്ങിയ മിടുക്കി കുട്ടിയാണ് മീനാക്ഷി എന്താണ് അറിഞ്ഞില്ല അറിഞ്ഞില്ല പകച്ചുപോയി ഞങ്ങളുടെ ബാല്യം കലേഷേട്ടാ പകച്ചുപോയി അജാസിന്റെ ആദ്യത്തെ സിനിമ ഏതായിരുന്നു ചേസ് എന്ന് പറഞ്ഞ മൂവി പിന്നെ വിനുമോൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത ഓപ്പൺ യുവർ മൈൻഡ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലായിരുന്നു ഫസ്റ്റ് ടൈം ചെയ്തത് അപ്പൊ ഇവരൊന്നും ഇവരൊക്കെ പുലികൾ എന്നൊക്കെ പുലികളാണ് കൊറേ എന്താ വളരെ ജനിച്ചപ്പം മുതലേ ക്യാമറയ്ക്ക് മുമ്പിലേക്ക് വന്ന എന്താ പറയാണ് പുലിക്കുട്ടികളാണ് അല്ലേ ഞാനൊരു കാര്യം പറയാം മോള് അമർ അക്ബർ അന്തോണിയില് ഒരു പാട്ട് പാടുന്നുണ്ട് ആ പാട്ട് ശരിക്കും ദേശീയ ഗാനം പോലെ കുട്ടികളെല്ലാം ഏറ്റെടുത്തു എവിടെ പ്രോഗ്രാമിന് പോയാലും ആ പാട്ടാ കേട്ടോണ്ടിരിക്കുന്നത് സീരിയസ് ആയിട്ടും ഒരു ഇന്റർവ്യൂ ചെന്നപ്പോ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഉള്ള കുട്ടികളുടെ എല്ലാം ദേശീയ ഗാനാണ് എന്നോ ഞാൻ അതെ അതെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ എവിടെന്നെങ്കിലും കേക്കാം എന്നോ ഞാൻ അവിടെ ഞങ്ങളുടെ നാട്ടില് തന്നെ ഒരു ഓണാഘോഷ പ്രോഗ്രാം വെച്ചപ്പൊ അവിടെ 10 കുട്ടികളായിരുന്നു പാട്ട് പാടാൻ ഉണ്ടായിരുന്നത് അപ്പൊ അതില് 8-7 എല്ലാ കുട്ടികളും എന്നോ ഞാൻ ആ പാട്ട് അല്ലെങ്കിൽ പിന്നെ പ്രേമം എന്നാണ് അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിൽ അനൗൺസ് ചെയ്തു എന്താ ഇനി ആ 2 പാട്ട് ഇവിടെ പാടാൻ പറ്റില്ല പാട്ട് നിരോധിച്ചിരിക്കുന്നു അപ്പൊ ഇന്ന് നമ്മുടെ ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ വേദിയിലുള്ള ഈ 2 എന്താ പറയാ നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റസിന്റെ ഒരു പവർ മനസ്സിലായില്ലേ അല്ലേ ഏകദേശം മനസ്സിലായില്ലേ പറയേണ്ടത് പുപ്പുലികളാണ് രണ്ടുപേരെ മുകളിലേക്ക് വിടാൻ പോവാണ് പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പണി കൊടുക്കണം പണി കൊടുക്കണം ഒരു 4 വരി പാട്ട് പാടിയിട്ടേ അങ്ങോട്ടേക്ക് കേറാൻ പറ്റുള്ളൂ അത്രേ ഉള്ളൂ അജാസിനുള്ള പണി പുറകെ വരുന്നുണ്ട് എവിടെയും പോണ്ട
ഞാനും ശ്രദ്ധയും പ്രേക്ഷകരും എല്ലാരും ശ്രമിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ പാട്ട് പാടില്ല, ഞാൻ പാട്ടിട്ടൊന്ന് ലിപ്പ് ചെയ്ത് സെറ്റ് ആവട്ടെ, നമുക്ക് വഴിയെ പാടിപ്പിക്കാം. പക്ഷേ അജാസിനെ കൊണ്ട്, അജാസിനെ കൊണ്ടല്ല, ഇവിടെ ചെറിയ ചെറിയ ക്രിമിനീസ് ഇരിപ്പുണ്ട് രണ്ടു പേര്. അവരിൽ ആരാ ആരാ ആ മൂന്ന് പേരുണ്ട്. അവരാരാ പുലിമുരുകൻ കറക്റ്റ് ആയിട്ട് ചെയ്യുന്നത്? ഞാൻ ഇവരടുത്ത് ചോദിച്ചാ എത്ര ക്ലാസ്സിലാ പഠിക്കുന്നത്? അല്ല, അപ്പു അഞ്ചിലും ഞാൻ മൂന്നിലും പഠിക്കണേ. അത് അഞ്ചിലും ഇത് മൂന്നിലും. എന്നെക്കാളും ചേട്ടന്മാരാ മൂന്നിലോ? പേരെന്താ? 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 ഇഷാൻ. ഇഷാൻ. ഈ പേര് മനസ്സിലായിട്ടില്ല. ഇഷാൻ വിനോദ്. മോന്റെ പേരെന്താ? ഫെലിക്സ്. അപ്പൊ ഇനി രണ്ടുപേരും പുലിമുരുകനെ ഒന്ന് കാണിച്ചേ. പുലിമുരുകനെ, പുലിമുരുകൻ എങ്ങനെയാ നിൽക്കുന്നത്? പുലിമുരുകന്റെ ആ പോസ് അജാസേട്ടൻ കാണിക്ക്. കാണിച്ചോ? ചെയ്തോ? ചെയ്തോ? അവർക്ക് കൈയടിക്കാം. ഇത് ഓരോ കുട്ടികളും കാണിക്കുന്നതാണ്. എനിക്ക് എൻ്റെ വീട്ടിലുള്ള അനുഭവമാണ് ഞാൻ പറഞ്ഞത്. കാരണം കുട്ടികളുടെ മനസ്സിലൊക്കെ ആ ക്യാരക്ടർ ഏറ്റു, ആ ക്യാരക്ടർ ഇങ്ങനെ എന്താണ് നെഞ്ചോട് ചേർന്ന്. മോനെ, നീ കണ്ടാ ശരിക്കുള്ള സൂപ്പർ സ്റ്റാർ. അപ്പോൾ രണ്ട് സൂപ്പർ താരങ്ങളെയും നമുക്ക് മുകളിലേക്ക് വിടാം. അതെ, അവിടെ ഇരുന്നോളൂ. ഇനി ഉഗ്രൻ പെർഫോമൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി വരാൻ പോകുന്നത്. ശരിക്കും സർക്കസും മാജിക്കും ഒക്കെ വലിയ ആൾക്കാരെക്കാൾ കൂടുതൽ ഏറ്റവും ഇഷ്ടം കുട്ടികൾക്കാണ്. കുട്ടികൾക്കാണ്, ഇവർക്കാണ് ശരിക്കും. ഈ ഒരു പ്രായത്തിൽ നമുക്ക് അത് കാണുമ്പോൾ ആ മനസ്സിൽ നിന്ന് ഒരു ഫീല്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം, നമ്മൾ എത്ര വലുതായാലും ആ ഒരു എക്സൈറ്റ്മെന്റിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത് ചെറുപ്പത്തിലാണ് അല്ലേ കലശേട്ടാ? അപ്പോ നിങ്ങൾ റെഡി അല്ലേ? ആ സീറ്റിലേക്ക് പോയിക്കോളൂ, നേരെ വിട്ടോളൂ, ബാക്കി നമുക്ക് അവിടെ നിന്ന് കാണാം. ഫ്രണ്ട് ഇന്ന് കാണുന്നത് ചുമ്മാ തല്ല ആളുകളൊക്കെ ഇത്ര കയ്യടി. ഞാനൊന്നും പറഞ്ഞ ഇതൊന്നും ആവില്ല, കാരണം എനിക്കിതിനെ പറ്റി അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും എനിക്ക് പറയാൻ ഇല്ല എന്നല്ല, എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത്ര എന്താ പറയാ, അത്ര അടിപൊളിയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ, ഏറ്റവും പ്രഗത്ഭനായ തെരുവു മാന്ത്രികൻ ഷംസുദ്ദീൻ ചെർപ്പളശ്ശേരി, അദ്ദേഹത്തെക്കുറിച്ച് അമൃത ടി വി തയ്യാറാക്കിയ ഒരു വീഡിയോ, വീഡിയോ വാൾ കാണാം. ഒരു കാലത്ത് ഗ്രാമങ്ങളിലും തെരുവോരങ്ങളിലും വിസ്മയ ചൂട് പകർന്ന് തങ്ങളുടെ കലാവൈഭവം വിളമ്പിയിരുന്നു തെരുവു മാന്ത്രികർ. ജനക്കൂട്ടത്തിന് നടുവിൽ കൈയടക്കം മാത്രം ഉപയോഗിച്ച് മറയില്ലാതെ നടത്തിയിരുന്ന ആ കൺകെട്ട് വിദ്യയുടെ ജനകീയത ഒന്ന് വേറെ തന്നെയായിരുന്നു. കല്ലും കമ്പും നാണയത്തുട്ടും പ്രത്യക്ഷമായും അപ്രത്യക്ഷമായും കണ്ണുകളിൽ ജിജ്ഞാസ വിരിയിക്കുമ്പോൾ കലാകാരനായ മാന്ത്രികന് അന്നത്തെ അന്നത്തിനുള്ള വക പകരം ലഭിച്ചിരുന്നു. അമ്പരപ്പോടെ ആരാധനയോടെ ഈ കലാരൂപം ആസ്വദിച്ചിരുന്ന കുഞ്ഞു ഷംസുദ്ദീൻ ഈ വഴി തിരഞ്ഞെടുത്തതിൽ അത്ഭുതപ്പെടാനില്ല. പിതാവിന്റെ വേർപാടിന് ശേഷം ദാരിദ്ര്യവും വിശപ്പും അതിജീവിക്കാൻ ആ കുട്ടി മായാജാലക്കാരനായി മാറി. അത് ഒരു തെരുവു മാന്ത്രികന്റെ ഉദയമായിരുന്നു. ബാപ്പാക്ക് സുഖമില്ല, അങ്ങനെ ആയി. കുടുംബത്തിലെ ആരും നിയന്ത്രിക്കാനൊന്നുമില്ല. ബാപ്പയുടെ കൂടപ്പുറപ്പിൽ നിന്നൊന്നും നമുക്ക് ആരും ഒരു പിൻബലം കിട്ടാൻ ഒരു ഇതില്ല, ഒരു താങ്ങും തണലും കിട്ടാനില്ല. അങ്ങനെ ഒരു കാലഘട്ടം വരുമ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു, നമുക്കിനിപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ തന്നെ ജീവിക്കണം. അങ്ങനെ ഉമ്മയുടെ സഹായവും, കൂടുതലും ഉമ്മയുടെ സഹായത്തോടു കൂടിയാണ് ജാലവിദ്യ പബ്ലിക്കിൽ ഞാൻ ചെയ്തത്.
മകുടിയിലൂടെ വരുന്ന നാദവും ഉഗ്രവിഷമുള്ള പാമ്പുകളും മാന്ത്രികതയ്ക്കപ്പുറം ഷംസുദ്ദീന്റെ കലാചാരുതയ്ക്ക് മാറ്റുകൂട്ടി. ഈ മാന്ത്രികന്റെ കൈയടക്കത്തിൽ സർപ്പരാജാക്കന്മാർ പോലും അനുസരണയുള്ള കുഞ്ഞുങ്ങളെപ്പോലെയായി. 1997 തുടക്കം കുറിച്ച ഗോപിനാഥ് മുതുകാടുമായുള്ള സൗഹൃദം ഷംസുദ്ദീൻ എന്ന മജീഷ്യന്റെ പ്രശസ്തി ഇരട്ടിയാക്കി. ഞങ്ങൾ വലിയ കൂട്ടുകാരാണ്. ഞാൻ മൂപ്പര് ഗോപിയേട്ടാന്നും വിളിക്കും, മൂപ്പരനെ ശംസുദ്ദീനെന്നും വിളിക്കും. പരസ്പരം ഞങ്ങൾ രണ്ടുപേരും കൂടപ്പറപ്പുകളെ പോലെയുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അങ്ങനെയാണ് എനിക്ക് ഫസ്റ്റിൽ പുത്തിരിക്കണ്ടം മൈതാനത്തിൽ ഒരു പ്രോഗ്രാം, ഇങ്ങനെ മാങ്ങണ്ടി മാവാക്കുന്ന ജാലവിദ്യ ശംസുക്കാക്ക് അറിയോ ചോദിച്ചത്. അപ്പോൾ എനിക്കറിയാം. നമുക്കത് ഒരു ദിവസം തിരുവനന്തപുരത്ത് ചെയ്തുകൂടെ ചോദിച്ചു. ഓ ചെയ്യാം. അങ്ങനെയാണ് 97 ഞാൻ ചെയ്തത്. വിത്തിൽ നിന്നും മുളച്ചു വന്ന കായ്ഫലമുള്ള വൃക്ഷത്തിൻ്റെ സാങ്കേതിക രഹസ്യം വിദേശ രാജ്യങ്ങളിലെ മാന്ത്രിക വൃന്ദം അന്വേഷിച്ചിട്ടും അതിന്നും രഹസ്യമായി സൂക്ഷിക്കുന്നു ഈ ലാളിത്യമുള്ള കലാകാരൻ. ഇന്നും ഇതിൻ്റെ സീക്രട്ട് മജീഷ്യന്മാർക്ക് അറിയോ എന്തോ എനിക്കറിയില്ല. ഒരു കാലഘട്ടത്തിൽ ഒരു സന്ദർഭത്തിൽ ഗോപിനാഥ് മുതുകാട് ഗോപിയേട്ടൻ, ഞങ്ങൾ ഒരു ദിവസം അബുദാബിയിൽ പോയി, അവിടെ വെച്ച് ഞങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. അന്നേരം ഗോപിയേട്ടൻ അവിടെ വെച്ച് പറഞ്ഞു, ഞാൻ ഇനി ഇന്നൊരു ജന്മം എടുത്താലും ഇതുപോലെ സ്റ്റേറ്റിൽ കളിക്കാൻ എനിക്ക് സാധിക്കില്ല എന്നാണ് ഗോപിയേട്ടൻ പറയലുണ്ടായിട്ടുണ്ട്. കൺകെട്ടിനൊപ്പം കണ്ണു നിറയ്ക്കുന്ന വിഷമങ്ങൾ മറക്കുന്ന ഷംസുദ്ദീൻ ചെർപ്പുളശ്ശേരി എന്ന ജനകീയ മാന്ത്രികൻ പൈതൃകമായി കിട്ടിയ ഈ കരവിരുത് സത്യത്തിനും വിശ്വാസത്തിനും പ്രാധാന്യം നൽകി കാത്തുസൂക്ഷിക്കുന്നു. ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ ധന്യമായ ഈ വേദിയിലേക്ക് ഷംസുദ്ദീൻ ചെർപ്പുളശ്ശേരിക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിൽ കാണാത്ത ഒരു കളിയാണ് കാണാൻ പോകുന്നത്. ജീവിതത്തിൽ കാണാത്ത കളി എന്ന് പറഞ്ഞാൽ അംഗീകാരം കിട്ടിപ്പോയി. കാരണം ലോകത്ത് ഒരാളെ ഉള്ളൂ അത് ചെർപ്പുളശ്ശേരി ശംസു എന്നാണ് പറച്ചില്. അത് എന്തോ ആയിക്കോട്ടെ, ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, ഒരു പൂച്ചട്ടി, ഇതാ ചെറിയ ഒരു മാങ്ങണ്ടിൻ്റെ ഒരു മാങ്ങണ്ടി, ഇവിടെ ബെഡ്ഷീറ്റോ പുതപ്പോ ഒന്നുമില്ല, ഒരു പൂച്ചട്ടി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഈ മാങ്ങണ്ടി അതിൻ്റെ അകത്ത് ഇട്ടിട്ട് സകലം വെള്ളം ഞാൻ തെളിച്ചു കൊടുക്കും. തെളിച്ചു കൊടുത്താൽ ഇത് എന്താ സംഭവിക്കണമെന്ന് ഇത് അവിടെ വെക്കാൻ പോവാണ്. ശ്രദ്ധിച്ചു നോക്കുക, ഈ ഒരു മാങ്ങടണ്ടി സംശയം ഉണ്ടെങ്കിൽ നമ്മൾ കലശിട്ടാൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് തരൂ. അമ്മച്ചി നോക്കൂ, മാങ്ങണ്ടിയാണ് മോളെ. മോളെ അഭിപ്രായം ചോദിക്കാം. ഈ സാധനം നമ്മളിപ്പോ കൊണ്ടുപോയിട്ട് നമ്മളെ സ്ഥലത്തില്ലേ, നമ്മളെ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും കൊണ്ടേ കുഴിച്ചിട്ടാൽ ഇത് മുളച്ച് മാങ്ങണ്ടായിട്ട് ചിലപ്പോ ഞാനും നീയൊക്കെ ജീവിച്ചെന്ന് വരും. അമ്മ അമ്മയോട് ചോദിക്കട്ടെ, വയസ്സ് കാലമാണ്, വലുതായിട്ട് മാങ്ങണ്ടാവുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കും. അമ്മ പറയാൻ പറ്റില്ല, കുറുപ്പിന്റെ ഉറപ്പാണ്. അപ്പൊ ഇത് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഞാൻ മുളപ്പിച്ച് മാങ്ങ ഉണ്ടാക്കി ഞാൻ നിങ്ങൾക്കൊക്കെ തരാൻ പോവുകയാണ്. ഇതാ ലേസം വെള്ളം തെളിച്ചിട്ടുണ്ട്. വെള്ളം തെളിച്ചത് ആപത്താണെന്നാണ് തോന്നുന്നത്, കാരണം ഞാൻ തന്നെ വഴിക്ക് വിടുന്നു. ഇതാ ഈ കുട്ട എടുത്തിട്ട് ഇങ്ങനെ ഞാൻ മൂടാൻ പോവാണ്. ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് ഒരു സാധനം ഒന്നുമില്ല. ഇതാ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവങ്ങളും ഇല്ല, ഇതിൻ്റെ ഈ ഭാഗത്തും ഇല്ല. മാങ്ങൻ്റെ മാവായി പോയി കണ്ടോ നിങ്ങൾ സത്യമായിട്ടോ? ഏയ് ആയിട്ടില്ല. മാങ്ങടണ്ടിയൊക്കെ മാവാക്കണ പരിപാടി മന്ത്രം പഠിച്ചാൽ ഞാൻ അവിടുന്ന് ചെർപ്പുളശ്ശേരി നിന്ന് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല. അവിടെ തന്നെ 10 മാങ്ങ തയ്യൊക്കെ ഉണ്ടാക്കി വിൽക്കാം കാശുകാരൻ. എന്നാലും ശരി, പറഞ്ഞ വാക്ക് വാക്കിന് വില വേണമെന്നാ പറയാം. ബഹുമാനം ഇതാന്നു, ഇതാ ഇതിൻ്റെ അപ്പുറത്ത് ഒന്നുമില്ല. ഞാൻ ഇതിൻ്റെ മുകളിൽ വെറുതെ ഒരു മറവും മാത്രം, കാരണം മാജിക്കിന് മറവ് വേണ്ടതാണ്. ഇവിടെ ഒന്നുമില്ല, വെറുതെ ഒരു തുണി, ഒരു കൊട്ട, ഒരു പൂച്ചട്ടി, വേറെ ഒന്നും ഇവിടെ ഇല്ല. നമുക്കെല്ലാം ലൈവായിട്ട് കാണുന്നുണ്ട്. ഇതാ ഇതിൻ്റെ അകത്ത് ഞാൻ മാങ്ങണ്ടി ഓരോ പ്രാവശ്യം കൂടി നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോവാണ്. ഇതാ കണ്ടോളി, ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് വെക്കാൻ പോവാണ്. ഇത് എങ്ങനെ മരമാകണത് ഒന്ന് കാണണം. എല്ലാവരും ഒരു പ്രാവശ്യം ഞാൻ പറയുമ്പോൾ ഒന്ന് കൈയടിക്കണം. കൈ അടിക്കുമ്പോഴാണ് ഇത് എന്തെങ്കിലും ഒന്നായി മാറും. മോനെ മണ്ണ് താ, മണ്ണ് തരൂ, വെള്ളം മണ്ണ്, ഇതാണ് മണ്ണ്. കാരണം വിത്തിട്ട പോലല്ലോ, അതിന് മണ്ണ് വേണം, വെള്ളം വേണം, എന്നാലല്ലേ അത് എന്തെങ്കിലുമൊക്കെ ആയിത്തീരുള്ളൂ. ഇതാ കുറച്ച് വെള്ളം ഞാൻ ഇട്ടിട്ടുണ്ട്,
ഇത് എങ്ങനെ മുളച്ചു വരുന്നത് ഇതാ ഒന്ന് കാണാം എല്ലാവരും ഒന്ന് പറയുമ്പോൾ കൈയടിക്കണം എല്ലാവരും കൈയടിച്ചാൽ ഇത് ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കണം ഇത് ആയി എന്നുള്ളത് ഉറപ്പാണോ എന്താണെന്നറിയില്ല മങ്ങണ്ടീൻ്റെ അകത്ത് വെച്ചിട്ട് അധികം സമയമായിട്ടില്ല ആജാവ് മനുഷ്യൻ്റെ തലവോട് ഇവിടെ ഉള്ളവരുടെ കണ്ണ് കെട്ടിക്കോ നിൻ്റെ ഇന്ദ്രജാലം കാണിക്ക് മാജിക്ക് പാടില്ല മന്ത്രമായിട്ട് വരട്ടെ മാവിൻ്റെ ചെടി കാരണം ഞാൻ നിങ്ങളെത്തി എന്താ പറഞ്ഞ് മാങ്ങ അടണ്ടി മാവാക്കാന്നേ പറഞ്ഞുള്ളൂ മരാക്കാന്ന് ഞാൻ പറഞ്ഞില്ല ഇല്ല മാങ്ങ തരാന്നും പറഞ്ഞു അയ്യോ അത് പറഞ്ഞോ പറഞ്ഞു അപ്പൊ ശരി മാങ്ങ തന്നിരിക്കും ഇത് ആദ്യം നോക്കട്ടെ ചിലപ്പോ തോന്നും സംസ്കാർ നിങ്ങളുടെ മന്ത്രം ഞാൻ പഠിച്ചു ഇത് റബ്ബറിന്റെ സാധന പാമ്പ് പോലെ ഒരു റബ്ബറിന്റെ മാങ്ങ തെയ്യാണ് അല്ലാതെ ഇതില് ഒരു സംഭവമില്ല ഇത് പറിക്കാൻ പറ്റുമോ സാധനം ഇതിന്റെ ഉള്ളിലില്ല ഇതാ ഇത് ഈ സാധനം സംശയം തീർക്കാൻ എന്റെ ഇവിടെ ഈ കൂടി നിൽക്കുന്ന ആൾക്കാരിൽ അമ്മ ഇത് നോക്കുമോളെ മാവിന്റെ തൈയാണോ ഇങ്ങനെയല്ലേ നമ്മള് മഴക്കാലത്ത് മുളച്ചു നിൽക്കുന്നത് കാണാൻ പറ്റിയ ഇനി ഇവിടെ എന്താ സംഭവിക്കണ എന്ന് നോക്കണം ഇതിന്റെ അപ്പുറത്ത് വലിയ മരങ്ങളോ ചെടികളോ ഒന്നുമില്ല ഇതാ ഇത് ഞാൻ ഇതിന്റെ അകത്ത് ഞാൻ ഇതിന്റെ മുകളിൽ മൂടാൻ പോവാന്ന് ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കാൻ പോണെന്നുള്ളത് കാണണം ഗുരുനാഥൻ ഇല്ലെങ്കിൽ വിദ്യ ഇല്ല എന്ന് പറയാണ് അച്ഛനമ്മ ജമം തന്നു വിദ്യ ഗുരുനാഥൻ തരണം അല്ലേ ഗുരുശിഷ്യ ബന്ധം ഭയങ്കര സ്ട്രോങ് ആണ് എന്റെ ഗുരുദേവ എല്ലാവരുടെ കണ്ണുകൾ കെട്ടിയിട്ട് ഈ സാധനത്തിനെ ഒന്ന് വലുതാക്കി മാറ്റണം ഓ ഇതിലാകെ എത്ര ഇലയാണ് മോളെ എണ്ണി നോക്കിയത് ഈ ഏഴ് ഇല ഇവിടെ എത്ര ഇലയായി മാറുന്നുണ്ട് ഒന്ന് നോക്കണം എല്ലാവരും ഞാൻ പറയുന്ന സമയത്ത് ഒന്ന് കൈയടിക്കണം കൈയടിക്കുന്നതിനനുസരിച്ച് ഇത് എന്തെങ്കിലും ആയിട്ടൊന്ന് മാറും ആരോ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോണ ഇന്ദ്രജാലം ഇന്ത്യൻ ഗ്രീൻ മാങ്കോട്ടറി ലോകം അംഗീകരിക്കുന്ന ജാലവിദ്യയാണ് ഈ സർക്കസ് കൂടാരത്തിൽ അവതരിപ്പിക്കുന്നത് എല്ലാവരും കാണാം ഞാൻ ഈ തുണി ഇങ്ങനെ വെച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയമാണ് തുണി ഞാൻ ഈ തുണിനെ മുകളില് എടുക്കാൻ പോവുകയാണ് ാണ് ഒരു ഗിന്നസ് റെക്കോർഡ് വിനോദിനെ തേടി വരാത്തതെന്ന് ആദ്യം താമസിയാതെ വരുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അത് ആഗ്രഹിക്കുന്നു എല്ലാവരും കാണാം ഞാൻ ഈ തുണി ഇങ്ങനെ വെച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയമാണ് തുണി ഞാൻ ഈ തുണിനെ മുകളില് എടുക്കാൻ പോവുകയാണ് ഞാൻ മകളെ ഊതുന്നതിനനുസരിച്ചിട്ട് ഇത് ഒരു എന്താ സംഭവിക്കാൻ പോകണമെന്ന് നോക്കാം
ഉണ്ടാക്കണ്ട, ഇവിടെ ഇനി വലുതായാൽ സർക്കസ് കളിക്കാൻ പറ്റില്ല. എടുക്കട്ടെ കൊട്ട. മരത്തിൽ മാങ്ങയുണ്ട്. ലോക മാജിക്കിൽ ഒന്നാം സ്ഥാനത്തിൽ പിടിച്ചെടുത്ത ഇന്ത്യൻ ഗ്രീൻ മാങ്കോട്ട് രഹസ്യം ജപ്പാൻ സാഹിത്യകാരി വിലക്ക് ചോദിച്ചു 2 കോടി രൂപയ്ക്ക്. ഇത് എവിടെയാണ് സംസുക്കായി കൊട്ടന്റെ ഉള്ളിൽ വെച്ചു? നമ്മളെ നാട്ടില് വയസ്സിന് മൊത്തം മുത്തിയമ്മമാര് 2 വെറ്റല വാങ്ങിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് റോട്ടിൽ കൂടെ നടന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ ഈ വെറ്റില കാണും. ഈ മരം ഈ ലുങ്കി മുണ്ടിന്റെ ഉള്ളിൽ മറച്ചു വെക്കാൻ പറ്റില്ല, ഈ കുട്ടന്റെ ഉള്ളിലും മറച്ചു വെക്കാൻ പറ്റില്ല. എവിടെ ഇരുന്നോ? അതാണ് ഇന്ദ്രജാല വിദ്യ. ഇതിന്റെ രഹസ്യം ജപ്പാൻകാരത്തിൽ ചോദിച്ചു. 2 കോടി രൂപയ്ക്ക് മാമിയമ്മതാ. ശരിയാണെങ്കിൽ ഞാൻ ഇന്ന് ലക്ഷം വീട്ടിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ ഭാരതം, എൻ്റെ ഇന്ത്യ, മേരാ ദേശ് തോ ഹിന്ദുസ്ഥാൻ, എൻ്റെ ഭാരതം. തെരുവിൽ നടക്കുന്ന ഓരോ തെരുവു ജാല വിദ്യക്കാർക്കും, തെരുവിൽ ഇങ്ങനെ ജീവിക്കുന്ന ഓരോ സർക്കസുകാർക്കും ജീവിതത്തിൻ്റെ കല ഒരു കാലത്തും വിദേശ നാട്ടിലേക്ക് കൊടുത്താൽ നമ്മളെ ഇന്ത്യയുടെ മഹത്വം നഷ്ടപ്പെട്ടു. മീനാക്ഷി കുട്ടി വരൂ മോനെ, ഒരു വലിയ ക്ലാപ്പ്, ഒരു വലിയ ക്ലാപ്പ്. അത് മുറിച്ചിട്ട് മാജിക്ക് ധാരാളം ഇന്ത്യ രാജ്യത്തുണ്ട്, ലോകം മുഴുവതും ഉണ്ട്. ഈ മാജിക്കുകളിൽ മുഴുവതും നമ്മളിങ്ങനെ കണ്ടു, സിനിമ കണ്ട പോലെ ഇറങ്ങി വന്നു, അല്ലാതെ ഇതിലൊരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അതെ, ഉണ്ടോ? ഇല്ല. അതൊന്ന് മുറിച്ചു കൊടുക്കും. ശംസുക, നിങ്ങൾ ഒരു കഷ്ണം കഴിക്കാം. ഞാൻ തന്നെ കഴിക്കണം. കണ്ടോ, 19-ാമത്തെ അടവാണ് കലേശത്തിന്റെ. അല്ല, ഞങ്ങൾക്കൊക്കെ മാങ്ങ തരുമ്പോ നിങ്ങളൊന്ന് കഴിച്ചാലേ ശരിയാവുള്ളൂ. ഞങ്ങൾക്ക് എന്ത് വരികയാണെങ്കിലും നിങ്ങളും അനുഭവിക്കും. ഇതിന്റെ സംഭവം ശംസുക, ഇവിടെ കൂടിയിരിക്കുന്നവരുടെ മുഖത്ത് മുഴുവൻ ആ അത്ഭുതം ആ കണ്ണുകളിലുണ്ട്. എന്താ സംഭവം? എന്താ സംഭവം? ഒന്നും ചോദിക്കുന്നില്ല. നമ്മുടെ ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പിന്നെ എൻ്റെയൊക്കെ ഒരു ജനറേഷനിലുള്ള എല്ലാവർക്കും, ഇനി അതിനുശേഷമുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ ഈ ഒരു മാജിക്ക് നേരിട്ട് കാണാൻ സാധിച്ചത് വേദി ഒരുക്കിയതിന് ഗ്രാൻഡ് മാജിക്കൽ സർക്കസിനോട് അല്ലേ ആ ഒരു നന്ദി പറയണം. അതെ, തീർച്ചയായിട്ടും. ഇത് എഴുതി വെക്കപ്പെടാൻ പോകുന്ന കുറച്ച് നമ്മുടെ ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ എന്താ പറയുക, പെർഫോമൻസുകളിൽ ഒന്നാണ് നമ്മുടെ ചരിത്രമാവാൻ പോവാണ്. ശംസുക്ക എന്ന് പറഞ്ഞാൽ ഒരു സ്നേഹത്തിന്റെ പര്യായമാണ്. അപ്പോ ഈ കുട്ടികൾക്ക് ഒരുപാട് ഭാഗ്യമാണ് കിട്ടിയിരിക്കുന്നത് ഇത്രയും യങ് ഏജിൽ തന്നെ. അത് മാത്രമല്ല കലേശയുടെ, നമ്മുടെ ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ വേദിയിലൂടെ എല്ലാ പ്രേക്ഷകർക്കും, അതെ, ഇതുവരെ നേരിട്ട് കാണാൻ പറ്റാത്ത ഞങ്ങളുടെ ജനറേഷനിലും ചെറിയ കുട്ടികൾക്കും ഒക്കെ കിട്ടിയ ഒരു വലിയ ഭാഗ്യമാണ് ഇന്ന് ഇത്, ഈ വേദി. അജാസ്, അജാസ് പുലിമുരുക, എന്ത് എന്ത് തോന്നി മോനെ? ഒരുപാട് സന്തോഷം നേരിട്ട് കാണാൻ സാധിച്ചതില്. ഞാൻ ആദ്യം വിചാരിച്ച മജീഷ്യൻ എന്നല്ലായിരുന്നു, നല്ല ഇത് വേറെന്തോ ആണ്. പിന്നെ ഇത് ഞാൻ 2-ാമത്തെ തവണയാണ് ബാല്യകാല സഖിയുടെ ഷൂട്ടിൽ കാണാൻ സാധിച്ചത്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കോ, എനിക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇത് കാണാൻ പറ്റിയതില് ഈ വേദിക്ക് ആദ്യം തന്നെ ഒരു വലിയ ബിഗ് താങ്ക്സ് അറിയിക്കുന്നു. എനിക്ക് ഞാനൊന്നും പറഞ്ഞ ഇതൊന്നും ആവില്ല, കാരണം എനിക്ക് ഇതിനെ പറ്റി അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും എനിക്ക് പറയാൻ ഇല്ല എന്നല്ല, എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത്ര എന്താ പറയാ, അത്ര അടിപൊളിയായിരുന്നു. അതെ അതെ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. താങ്ക് യു. എനിക്ക് 3 ആമക്കൾ. ഈ 3 ആമക്കളും മാജിക്കനും പാമ്പും തന്നെയാണ്. പാമ്പ് പിടിക്കും, മാജിക് പാമ്പുകളെ പിടിച്ച് കാട്ടിൽ കൊണ്ട്. ഒരു ജീവി ജന്തുക്കളെ കൊല്ലാൻ ഞാൻ അനുവദിക്കുന്നില്ല. ഒരു മരം മുറിക്കാനും കൂടി അനുവദിക്കാത്ത ഒരാളാണ് ഞാൻ. എന്തുകൊണ്ട് വെച്ചാൽ, ഒരു മനുഷ്യൻ്റെ തണല്, നിങ്ങളുടെ തണലിൽ ഞാൻ നിൽക്കുകയാണെന്ന് വെച്ചോളൂ, നിങ്ങൾ നീങ്ങിപ്പോവും. പക്ഷെ ആ തണൽ എനിക്ക് കിട്ടില്ല. പക്ഷെ മരം അങ്ങനെയല്ല, അത് വെച്ച് അന്ന് തൊട്ട് ഈ ഭൂമിയിലെ മനുഷ്യന്മാർക്കും മൃഗങ്ങൾക്കും ഒരു തണലായിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ അത് നമ്മൾ നശിപ്പിക്കുന്നത്. നമുക്കത് വിറ്റാൽ ഏതായാലും ഒരു 10,000 രൂപ കിട്ടുമായിരിക്കും. പക്ഷേ 10,000 1,00,000 തന്നാലും അതുപോലെ ഒരു മരം അവിടെ ഉണ്ടാക്കി തീർക്കാൻ പറ്റില്ല. ഞാൻ ജാലവിദ്യയിൽ കാണിക്കുന്ന പോലെ ഒറിജിനാലിറ്റിയാണ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെന്നും നമ്മുടെ നാടിൻ്റെ നന്മ ഒരു കാലത്ത് നഷ്ടപ്പെടുത്താതെ സരാസരി സമമാണ് നമ്മൾ ഈ പ്രപഞ്ചം ഈ പ്രകൃതി ഒക്കെ ഞാനും നിങ്ങളും ഒരേപോലെയാണ്. പക്ഷെ സത്യത്തിൽ പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ജീവിജന്തുക്കളുടെ അവസാനത്തെ കണ്ണിയാണ് നമ്മൾ. നമ്മളെ കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആരും അല്ല. നമ്മൾ ആരോ ആണെന്ന് വിചാരിച്ച് മിണ്ടാപ്രാണികളെ ദ്രോഹിക്കുക, മരങ്ങൾ വെട്ടി നശിപ്പിക്കുക, നാടിൻ്റെ സമ്പത്ത് നശിപ്പിച്ചിട്ട് ഈ മരങ്ങളും വൃക്ഷങ്ങളൊക്കെ നശിപ്പിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പൈപ്പിലൊന്നും വെള്ളം കിട്ടാത്തത്. ഇപ്പോൾ എന്തോ പുണ്യം കൊണ്ടാണ് പാലക്കാട് ജില്ലയിൽ 2-3 മഴ കിട്ടിയത്, ഈ തിരുവനന്തപുരത്ത് പെയ്തെന്ന് പറഞ്ഞു കേട്ടു. കാരണം കുറേ മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടാണ് ഈശ്വരൻ മഴ തന്നത്. മനുഷ്യജന്മങ്ങൾക്ക് മഴ തരാൻ കുറച്ചുകൂടി വെഴുകും. അപ്പോൾ എന്തുകൊണ്ടുവെച്ചാൽ ഹൃദയം ഒരു ഗുരുക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ദൈവം വേണം, അസൂയ പാടില്ല. അസൂയ ഉണ്ടാകുന്നിടത്തോളം കാലം മഴയും പെയ്യില്ല, നാട് നന്നാകാനും പണിയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ജീവിതമായിരിക്കട്ടെ എല്ലാവർക്കും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. ഇപ്പോഴാണ് ഞാൻ ഫ്രണ്ട് ഇന്ന് കാണുന്നത്. ചുമ്മാ തല്ല ആളുകളൊക്കെ ഇത്ര കയറി. Ladies and gentlemen, put your hands together for Jagla Vinop.
കലേഷേട്ടാ, ഞാൻ ഈ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ജീവനുള്ള പ്രോപ്പർട്ടീസ് ആയിരുന്നു ഉപയോഗിച്ചത്? അതായത് ഇത്രയും അനുസരണാശീലമുള്ള എന്ത് പറഞ്ഞാലും ഞാൻ പറയട്ടെ, ഞാൻ ഫാനായിപ്പോയി. കുറേ ഫാൻസ് ഉണ്ടാവും എന്നറിയാം ഗേൾസ്, അതിലൊരു ഫാനും കൂടെ എന്നെ കൂടെ അക്സെപ്റ്റ് ചെയ്യില്ലേ? ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്, ഒരു വലിയ ഒരു വലിയ വലിയ കൈയടി കൊടുക്കൂ. ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ വേദിയിൽ ഒരു വലിയ എന്താ പറയാ, ഒരു അതിനെന്താ പറയാ, ഒരു മാജിക്, മാജിക് തന്നെ. ഇതൊരു ജഗ്ലിംഗ് ആക്ട് ആണ്, പക്ഷെ ഒരു മാജിക്, ഒരു ഇന്റർനാഷണൽ ആർട്ടിസ്റ്റ് വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂട് സുരാജേട്ടന്റെ ഒക്കെ നാട്ടിൽ നിന്നും എനിക്ക് എനിക്ക് സത്യത്തിൽ അഭിമാനത്തിന്റെ നിമിഷം കേട്ടോ. എനിക്ക് അഭിമാനം, ഒരു കിളിമാനൂരുകാരൻ അല്ലെങ്കിൽ ഒരു നഗരൂർക്കാരന് നമ്മൾ തമ്മിൽ 10 കിലോമീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ എന്ന് കരുതി അങ്ങനെ കൊണ്ടോണ്ടോ. വിനോദ്, വിനോദിന്റെ പെർഫോമൻസ് ട്രൂലി ഇന്റർനാഷണൽ. യെസ്, ഞാൻ ആലോചിക്കായിരുന്നു എന്തുകൊണ്ടാണ് ഒരു ഗിന്നസ് റെക്കോർഡ് വിനോദിനെ തേടി വരാത്തതെന്ന്. ആദ്യം താമസിയാതെ വരുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അത് ആഗ്രഹിക്കുന്നു. വണ്ടർഫുൾ, വണ്ടർഫുൾ, താങ്ക് യു. നമ്മുടെ ഗ്രാൻഡ് ഗാല പെർഫോമൻസ് ആയിരുന്നു, നമ്മുടെ ഗ്രാൻഡ് ഗാല തകർത്ത് പൊളിച്ച. സത്യമായിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. അല്ല, എന്താ ഈ അവസരത്തിൽ നമ്മുടെ ഈ സർക്കസ് കൂടാരത്തിൽ, നമ്മുടെ ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ കൂടാരത്തിൽ വന്നിട്ട് എന്താ ഫീൽ ചെയ്യുന്നത്? എങ്ങനെയുണ്ട് ഇവിടുത്തെ എനർജി? സത്യമായിട്ടും എന്താ പറയുക, പറയാൻ വാക്കുകളില്ല, അതാണ് സത്യം. നല്ല നല്ല പ്രോത്സാഹനമായിരുന്നു എല്ലാവരും. അതിലുപരി ഞാൻ കണ്ടായിരുന്നു അജാസ്, മീനാക്ഷി, പിന്നെ അജാസിനും മീനാക്ഷിയും നേരത്തെ കണ്ടിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ്. ഞാൻ അവിടെ നിന്ന് അവിടെ ഇരിക്കുമ്പോൾ എന്നോട് ഈ മറ്റേ ഐറ്റം ഒക്കെ എടുക്കുമ്പോൾ സ്റ്റിക്കർ എടുത്തപ്പോഴത്തേക്കും പറഞ്ഞു, ചേച്ചി ഇതാണ് ഐറ്റം, നോക്കിക്കോ, ഇത് പൊളിക്കുന്നൊക്കെ എനിക്ക് ഓൾറെഡി. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവരൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ കാണാത്തത്. മീനാക്ഷി, അജാസ് പറയൂ. കൈ അടിച്ചടിച്ച് എന്റെ കൈ വേദന എടുക്കാൻ തുടങ്ങി. ഒരു പ്രോഗ്രാമിലും ഇന്നേ വരെ ഒരു പ്രോഗ്രാമിലും ഞാൻ ഇങ്ങനെ കൈ അടിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് എന്റെ കൈയൊക്കെ ഞാൻ ചുമന്നിരുന്നത്. അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ വിനോദേട്ടന്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും കാണുന്നത് ബാക്ക് സ്റ്റേജിൽ നിന്നാണ്. എനിക്കറിയാം വിനോദേട്ടൻ എന്താ ചെയ്യുന്നത്, പക്ഷെ പ്രോപ്പറായിട്ടൊന്നും കാണാൻ പറ്റില്ല. ഇപ്പോഴാണ് ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണുന്നത്. ചുമ്മാ തല്ല ആളുകളൊക്കെ ഇത്ര കയ്യടി, ഒരുപാട് സന്തോഷമുണ്ട്. അജാസും മീനാക്ഷിയൊക്കെ ഞെട്ടിയിരിക്കുകയാണ് ആ ഒരു വീഡിയോ കണ്ടിട്ട്. ഈ വിനോദിന്റെ പെർഫോമൻസ് കണ്ടിട്ട് ചില വലിയ പേര് പറയുന്നില്ല, ചില വലിയ സെലിബ്രിറ്റീസിന്റെ ഒരു കമന്റാ, എടാ വടിയില്ലേ, ഇത്ര നീളമുള്ള വടി, അതവന്റെ ഗേൾഫ്രണ്ടാ. അല്ല, ആ വടിയോട് വിനോദിന് ഒരു വലിയ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. എന്താണെന്ന് അറിയില്ല, എപ്പോഴും സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് എത്രയെങ്കിലും എത്ര ലക്ഷം പേരായിക്കോട്ടെ, വിനോദ് ഈ സാധനമായിട്ട് പോയി കഴിഞ്ഞാൽ ഇത് തറയിൽ വീഴാതെ, തറയിൽ കയറി ചെയ്ത് ഓഡിയൻസിന്റെ അങ്ങ് ബാക്കിൽ അറ്റം പോയിട്ട് ബാൽക്കണി ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഇതും കൊണ്ട് കയറി അവരുടെ ഇടയിൽ പോയിട്ട്, സത്യത്തിൽ അത് ഗേൾഫ്രണ്ട് ആണോ? ആ സ്റ്റെപ്പ് ഒക്കെ കയറി വരുമ്പോ, ഇപ്പൊ ഞാൻ നോർമലി നമ്മളൊക്കെ കൈ പിടിച്ചിട്ട് ആ സ്റ്റെപ്പ് കയറുന്നത്, അങ്ങനെ ഒരു കാര്യമുണ്ട്. ആ സ്റ്റെപ്പ് കയറുമ്പോ നമ്മള് സ്കേർട്ടും കൈ ഇതാ സ്റ്റെപ്പിലേക്ക്, എനിക്ക് ടെൻഷൻ ആയിരുന്നു വീഴോ, അതായത് അതിന്റെ ഇടയിൽ ഇത് സ്റ്റെപ്പിലേക്ക് നോക്കാതെ ഇങ്ങനെ ഇങ്ങനെയാണ് കയറുന്നത്, നമ്മുടെ തലയുടെ മുകളിലൊക്കെ വന്നപ്പോ. ഓ ട്രൂലി അമേസിങ്, ഇൻക്രെഡിബിൾ, എന്താണ് അതിന് പറയണ്ടേ എന്ന് എനിക്ക് അറിയാൻ വാക്കില്ല. അതാണ് അതാണ് അതിന്റെ സത്യം. ഒരുപാട് സന്തോഷം, ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി. വിടില്ല, ഗ്രാൻഡ് മാജിക്കൽ സർക്കസിന്റെ വേദിയിൽ നിന്ന് വിനോദിനെ നമ്മൾ വിട്ടുകൊടുക്കില്ല. ഇത് നമ്മുടെ സ്വത്താണ്, നമ്മുടെ കുടുംബ സ്വത്താണ്. ഇനിയും വരണം തീർച്ചയായും, ഇനിയും പുതിയ പുതിയ വെറൈറ്റീസുമായിട്ടും നിങ്ങൾ മുന്നിലേക്കും ഈ ഗ്രാൻഡ് സർക്കസ്, മാജിക്കൽ സർക്കസിലേക്കും തീർച്ചയായും ഉണ്ടാവും. ഇതേപോലെ എപ്പോഴും നിങ്ങളെ പ്രോത്സാഹനം ഉണ്ടാവണം, എപ്പോഴും തീർച്ചയായിട്ടും അതിന്റെ കൂടെ നിങ്ങളെ അനുഗ്രഹം ഉണ്ടാവണം. ജഗ്ലാ വിനോക്കി, ജഗ്ലാ വിനോക്കി, താങ്ക് യു. കേട്ടില്ലേ, ഒരുപാട് ഒരുപാട് സന്തോഷം. കലേഷേട്ടാ, അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു. എന്താണ്, എനിക്ക് വയ്യ, എനിക്ക് ഇവിടുന്ന് പോവാൻ വയ്യ. കലേഷേട്ടാ, സമയം കഴിയാറായി, എന്നെ ഇവിടുന്ന് ഓടിച്ചു വിടാനുള്ള സമയമായി. നമുക്ക് അതിനു മുമ്പ് പ്രേക്ഷകരോട് ഒരു സാരമല്ല, നമ്മൾ നാളെ വീണ്ടും വരും. അതെ, ഇതിനേക്കാളും എനർജിയിൽ നമ്മൾ തിരിച്ചെത്തും. അതെ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്, നാളെ കാണാം, ബൈ. ദിസ് ഈസ് ഗ്രാൻഡ് മാജിക്കൽ സർക്കസ്.
നീ നിക്കണ എന്റെ തൊട്ട് താഴ്ത്ത് ഇവിടെ അഞ്ചു നില പാമ്പ് ആയിപ്പോയി സത്യമായിട്ടും ഇതാ ഞാനൊന്ന് കാണിച്ചുതരാം ആടാ ആടാ